അസ്സലാമു അലൈക്കും. 3-4 ദിവസം എന്തോ ഒരു മഴയല്ലേ, മഴക്ക് കുറവേ ഇല്ല, എന്തോ ഒരു പാങ്ങിന മഴ വരുന്ന കാണുമ്പോൾ. ഈ മഴക്കിൽ എന്തെങ്കിലും തിന്നാൻ മുട്ടുന്ന ജാസ്തിയില്ല നമുക്ക്. അപ്പോൾ ഒരു വൈകുന്നേരത്ത് എന്തെങ്കിലും തിന്നാൻ മുട്ടുന്ന ജാസ്തി എനിക്കല്ലോ. അങ്ങനെ കുറച്ച് ഇപ്പി ഉണ്ടാകും, ഇപ്പിയാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഗ്യാസിൽ ഇപ്പി വെച്ച് ഒരു അടുപ്പത്ത് ഇപ്പിയും വെച്ച് ഒരടുപ്പത്ത് ഞാൻ കോഫിക്ക് വേണ്ടിയിട്ട് കോഫിയും കുടിക്കാൻ നടത്തിയിട്ട് കോഫിക്ക് വേണ്ടിയിട്ട് വെച്ച് ചായ കുടിക്കല്ല വൈകുന്നേരം. അങ്ങനെ ഈ മയക്ക് എനിക്ക് നല്ല കോഫിയും ഇപ്പിയും തിന്നാൻ എന്തോ ഒരു പാങ്ങാവാം. എല്ലാവർക്കും ആർക്കെല്ലാം ഉണ്ട് എന്നെ പോലെ ഇങ്ങനെ മയക്ക് ഇങ്ങനത്തെ എല്ലാം തിന്നാൻ ഇഷ്ടം? ഒന്ന് കമൻറ്റ് ചെയ്യാവേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ. അസ്സലാമു അലൈക്കും.